ശക്തിമാന്മാരുടെ പോരാട്ടത്തിൽ കപ്പടിച്ച ശക്തരിൽ ശക്തനായ മലയാളിയാണ് അബുദാബിയിൽ പ്രവാസിയായ ഷഹ്സാദ് ഷാജഹാൻ. ദുബായിൽ നടന്ന എമിറേറ്റ്സ് സ്ട്രോങ്സ്റ്റ് മാൻ കോമ്പറ്റീഷനിലാണ് ഷഹ്സാദ് മൂന്നാം സ്ഥാനം നേടിയത്. ഇന്ത്യയെ പ്രതികരിച്ചായിരുന്നു ഷഹ്സാദിന്റെ കിരീട നേട്ടം. ആരായിരിക്കും ഏറ്റവും കരുത്തനായ പ്രവാസി മലയാളി? യു എയിലെ മലയാളികൾ പറയും അത് ഷഹ്സാദാണെന്ന്. ആരാണ് ഷഹ്സാദ്? ആള് ചില്ലറക്കാരനല്ല. കരുത്തിന്റെ മത്സരവേദികളിൽ വെന്നിക്കൊടി പാറിച്ച പുലിയാണ് തൃശൂർ സ്വദേശിയായ ഷഹ്സാദ് ഷാജഹാൻ. കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന എമിറേറ്റ്സ് സ്ട്രോങ്സ്റ്റ് മാൻ മത്സരത്തിൽ മൂന്നാം സ്ഥാനമാണ് ഷഹ്സാദ് സ്വന്തമാക്കിയത്. ഷഹ്സാദിനെ കുറിച്ച് പറയും മുമ്പ് എന്താണ് സ്ട്രോങ് മാൻ മത്സരമെന്നറിയണം. കരുത്തും കായിക ശേഷിയും വിലയിരുത്തുന്ന അതികഠിനമായ പോരാട്ടമാണ് സ്ട്രോങ് മാൻ മത്സരങ്ങൾ. ഇവിടെ കരുത്ത് തെളിയിക്കാൻ എന്തും ചെയ്യേണ്ടി വരും. ഇവിടെ ജയിക്കുന്നവരാണ് യഥാർത്ഥ കരുത്ത്. സ്ട്രോങ് മാൻ ഇസ് ബേസിക്കലി എന്ത് വേണമെങ്കിലും ആവും. ഓക്കെ, കംപ്ലീറ്റ്ലി സ്ട്രെങ്ത് ഫോക്കസ്ഡ് ആണ്. ഇപ്പം എന്നോട് യൂഷ്വലി ഒരു കോമ്പറ്റീഷൻ തന്നെ മെയിൻ ഈവൻറ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഈവൻറ്റ് വുഡ് ബി ഡെഡ് ലിഫ്റ്റ്, ഒരു ഈവൻറ്റ് ഓവർ ഹെഡ് ഈവൻ്റ് ആയിരിക്കും. അതായത് എന്തെങ്കിലും ഫ്രം ദ ഫ്ലോർ ഷോൾഡറിന് മേലേലേക്ക്. പിന്നെ രണ്ട് മൂന്ന് ഈവൻറ്റ്സ് യു ഹാവ് ടു ക്യാരി എ ബിഗ് വെയ്റ്റ് ആൻഡ് മൂവ് വിത്ത് ഇറ്റ്. ഒരു 20 meter ആവാം, 40 meter ആവാം. പിന്നെ സ്ട്രോങ് മാനിൽ സ്റ്റോൺസ് ഒക്കെ കാണുന്നത് സ്ട്രോങ് മാൻ. അതുപോലെ തന്നെ ചില നേരത്ത് കാറ് വലിക്കണം, യു ഹാവ് ടു പുൾ എ ട്രക്ക്. ചിലപ്പോൾ എന്തുകൊണ്ടാവാം, ഒരു കാറിനെ ഫ്ലിപ്പിംഗ് ഇസ് എൻ ഈവൻറ്റ്. ഓക്കെ, കാറിൻ്റെ ബോഡി ഷോൾഡറിൽ വെച്ചിട്ട് യു ഹാവ് ടു റൺ വിത്ത് ഇറ്റ്. ഇറ്റ്സ് കോൾഡ് എ യോക്ക് റൺ. അതെങ്ങനെ ട്രെയിൻ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ യോക്സിൽ ട്രെയിൻ ചെയ്യും. എന്ത് വേണമെങ്കിലും, അതായത് ഇപ്പം ഇരിക്കണ ബെഞ്ച് ഒരു ഷോൾഡറിൽ വെച്ച് 40 meter ഓടണമെന്ന് പറഞ്ഞാൽ ദാറ്റ് ഇസ് എ സ്ട്രോങ് മാൻ ഈവൻറ്റ്. ഓക്കെ, സ്ട്രോങ് മാൻ ഇസ് സ്ട്രെങ്ത് ഇൻ ഓൾ ആസ്പെക്ട്സ്. കരുത്തിന്റെ ഈ പോരാട്ടത്തിലാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഓപ്പൺ കാറ്റഗറിയിൽ ഷഹ്സാദ് മൂന്നാം സ്ഥാനം നേടിയത്. തൃശൂർ സ്വദേശിയായ ഷഹ്സാദ് ജനിച്ചതും വളർന്നതും സൗദിയിലാണ്. ചെന്നൈയിലെ കോളേജ് കാലത്താണ് ബോഡി ബിൽഡിങ്ങിൽ താല്പര്യം ജനിക്കുന്നത്. ബോഡി ബിൽഡിംഗ് എന്ന ശരീര സൗന്ദര്യ മത്സരമല്ല, കരുത്തിന്റെ പോരാട്ടമായ സ്ട്രോങ് മാനാണ് തന്റെ കളമെന്ന് ഷഹ്സാദ് തീരുമാനിക്കുന്നതാണ് അടുത്ത വഴിത്തിരിവ്. അതൊരു സബ്ജക്റ്റീവ് സ്പോർട്ടാണ്. ഞാൻ ബോഡി ബിൽഡിംഗ് ചെയ്തുകൊണ്ടിരുന്നത്, അപ്പോൾ അതൊരു മോർ ഓഫ് സബ്ജക്റ്റീവ് സ്പോർട്ട്. അതായത് അതൊരു ഫോം ഓഫ് ആർട്ടാണ്. ഞാൻ മനസ്സിലാക്കി അതെനിക്ക് ചെയ്യേണ്ട. ഐ വോണ്ട് ടു ഡു സംതിങ് വെയർ ദ റിസൾട്ട് ഇസ് ക്ലീൻ, ക്ലിയർ ആയിരിക്കണം. ഒരാളുടെ ഒപ്പീനിയൻ ബേസ്ഡ് റിസൾട്ട് ആവരുത്. സ്ട്രോങ് മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെങ്ത് സ്പോർട്ടായി. അതായത് ഒരു സാധനം ഇഫ് യു ക്യാൻ ലിഫ്റ്റ് ഇറ്റ്, യു നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു ദാറ്റ് വി ആർ സ്ട്രോങ്ങർ ദെൻ സെർട്ടൻ പീപ്പിൾ ഹു കനോട്ട് ലിഫ്റ്റ് ഇറ്റ്. പരിശീലനം തുടങ്ങി 2.5 വർഷം കൊണ്ട് തന്നെ എമിറേറ്റ്സ് സ്ട്രോങ്സ്റ്റ് മാനിൽ വിജയപീഠത്തിൽ കയറി ഈ 22-കാരൻ. ലോകത്തെ തന്നെ പരിചയസമ്പന്നരായ താരങ്ങളോട് ഏറ്റുമുട്ടിയാണ് ഷഹ്സാദ് മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. And he's pulling hard. That's an effort to get it up. Can he get it up? It's at the thighs. No. യുഎഇയിലെ ചെറുതും വലുതുമായ ഒട്ടേറെ മത്സരങ്ങളിൽ വിജയിയായി. ജർമ്മനിയിലും റഷ്യയിലും യുക്രൈനിലും നടക്കുന്ന സ്ട്രോങ് മാൻ മത്സരവേദികളിലേക്ക് ഇതിനകം ഷഹ്സാദിന് ക്ഷണം ലഭിച്ചു കഴിഞ്ഞു. റഷ്യയിൽ ഒരെണ്ണമുണ്ട്, തായ്ലൻഡിൽ നെക്സ്റ്റ് ഇയർ 24th February. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് മിഡിൽ ഈസ്റ്റ് സ്ട്രോങ്സ് മാനും ഒരു സ്ട്രോങ് ക്ലാസിക് പറഞ്ഞ കോമ്പറ്റീഷൻ ഉണ്ട് വിച്ച് ഹാപ്പൻസ് ഇൻ ഡിസംബർ. സോ അത് രണ്ടുമാണ് ഞാൻ എൻ്റെ മെയിൻ ഫോക്കസ് പേഴ്സണലി, അതാണ് എൻ്റെ മെയിൻ ഫോക്കസ്. ഇനിയിപ്പോൾ റഷ്യയിലേക്ക് ഇഫ് ഐ ക്യാൻ ഗോ ദിസ് ടൈം ഞാൻ പോകും. ലളിതമല്ല സ്ട്രോങ് മാൻ മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്.
മൂന്ന് മാസത്തിലധികം നീളുന്ന കഠിന പരിശീലനമാണ് ഓരോ മത്സരത്തിനു മുൻപും നടത്തുന്നത്. 12 ആഴ്ച മുന്നേ കോമ്പറ്റീഷൻസിന്റെ ഈവന്റ്സ് നമ്മൾ അറിയും. ആ 10 to 12 ഈവന്റ്സ് ആ 10 to 12 വീക്സ് നമ്മൾ ആ ഈവന്റ്സിന് വേണ്ടി എന്താണോ വെയിറ്റ് പറഞ്ഞിരിക്കുന്നത് അതിനുവേണ്ടി മാക്സിമം പ്രിപ്പറേഷൻ ആയിരിക്കും. 12 വീക്സിന് കൂടുതൽ എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് വെച്ചാൽ ബോഡിക്ക് ഭയങ്കര ടോർച്ചറാണ് 12 വീക്സിന് മുകളിലൊക്കെ ഒരു കോമ്പറ്റീഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ, ബിക്കോസ് എല്ലാ ദിവസവും ഭയങ്കര ഹെവി ആയിട്ടുള്ള വെയിറ്റ് ക്യാരി ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് യു വിൽ ഗെറ്റ് ടയേർഡ്. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് 10 to 12 വീക്സാണ് യൂഷ്വലി പ്രിപ്പയർ ചെയ്യാറ്. അല്ലാത്ത ടൈമിൽ, കോമ്പറ്റീഷൻ ചെയ്യാത്ത ടൈമിൽ ഓവറോൾ സ്ട്രെങ്ത്ത്, സ്റ്റാമിന വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഓരോ ലിഫ്റ്റും മാക്സിമം ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ നമുക്കതിൻ്റെ ടെക്നീക്ക് മാക്സിമം ആയിട്ട് എഫക്റ്റീവ് ആക്കണം. അതൊരു ചെറിയ വ്യത്യാസങ്ങളൊക്കെ ആയിരിക്കും, ചെറിയൊരു ആംഗിൾ മാറ്റം. ഞാനിപ്പോൾ ഫീറ്റ് വെക്കണ വിടുത്തി നിന്ന് ഒരു ഇഞ്ച് കൂടുതൽ വൈഡാക്കി വെക്കുക, അങ്ങനത്തെ കുറച്ച് ചേഞ്ചസും ഉണ്ട്. എൻ്റെ ലിഫ്റ്റ്സ് വിൽ ഇംപ്രൂവ്. ഡയറ്റ് എന്നതിനേക്കാൾ ഉപരി ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്ന ഭക്ഷണ രീതിയാണ് ഷെഹസാദ് പിന്തുടരുന്നത്. സ്ട്രോങ് മാൻ ഡയറ്റ് ബോഡി ബിൽഡിംഗ് പോലെ സീരിയസ് അല്ല. നമുക്ക് ആസ് ലോങ് ആസ് നമുക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് കിട്ടുകയാണെങ്കിൽ ഉച്ചയ്ക്ക് സാധാ ചോറും കറിയും തന്നെ കഴിച്ചിട്ട് യു ക്യാൻ ഡു സ്ട്രോങ് മാൻ. സാധാ ചോറും കറിയും കഴിച്ച് തന്നെ യു ക്യാൻ ഡു ബോഡി ബിൽഡിംഗ്. പക്ഷേ ചോറും കറിയും ബീഫ് പൊരിച്ചത് അല്ലെങ്കിൽ ബീഫ് പൊരിച്ചതൊക്കെ കഴിച്ചിട്ട് സ്ട്രോങ് മാൻ ചെയ്താൽ യു ക്യാൻ ഡു ഇറ്റ്. ബിക്കോസ് നമ്മൾ ഫിസിക്കലി എങ്ങനെ ഇരിക്കുന്നു എന്നതല്ല ഇവിടുത്തെ കൺസേൺ, നമ്മളെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നത് മാത്രമാണ് കൺസേൺ. വേൾഡ്സ് സ്ട്രോങ്സ്റ്റ് മാൻ എന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയുടെ ചെറിയ തുടക്കം മാത്രമാണ് ഷെഹസാദിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ പോരാട്ടങ്ങൾ. സ്ട്രോങ്സ്റ്റ് മാൻ എത്തുമെന്ന് ഞാൻ പറയണില്ലെങ്കിലും അത് എത്താനാണ് നമ്മൾ ആഗ്രഹം. പക്ഷേ അതിൻ്റെ ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ, ഒരു ഒഫീഷ്യൽ സ്ട്രോങ് മാൻ ഗെയിംസ് ഉണ്ട്. അതിപ്പോൾ ആരും ഈ വീഡിയോ കണ്ട ആർക്കും ഒഫീഷ്യൽ സ്ട്രോങ് മാൻ ഗെയിംസിൽ അവർ പറയുന്ന നേരത്ത് അവർ പറയുന്ന ഈവൻസിൻ്റെ വീഡിയോസ് എടുത്തിട്ട് അത് ലെജിറ്റിമേറ്റ് വെയ്റ്റ്സ് ആണെങ്കിൽ, സോ യു ഹാവ് ടു, നമുക്ക് അത് ലെജിറ്റിമസി ഓഫ് ദ ലിഫ്റ്റ് വേണം. അത് കൂടാണ്ട് ആ വീഡിയോസ് അവർ പറഞ്ഞതുപോലെ അവർ പറഞ്ഞ ടൈമിനുള്ളിൽ അവർ പറഞ്ഞ വെയ്റ്റ്സ് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ they will give you a selection to official strongman games. adu nadakkunathu us ilana, adinulla ticket kaaryangal avaru thanne namukku therum. nammal avade chennu compete cheythu adile top 3 or top 5 okke jeichu kaynal namukku nere qualify cheyanathu world strongest man ilekkanu. if you are lucky avaru invite cheyum, illengil ningalku oru arena show undu giants live polathe, avaru otta show il top 3 kitti kaina world strongest man ningal endayalum vilikkum. അതിലൊരു സംശയവുമില്ല, വേൾഡ് സ്ട്രോങ്സ്റ്റ് മാനിലേക്ക് നിങ്ങൾ എത്തിക്കും. ഇറ്റ് ഇസ് ജസ്റ്റ് 3 steps away for anyone who's watching. അബുദാബിയിൽ HR റിക്രൂട്ട്മെന്റ് മാനേജറായി ജോലി ചെയ്യുന്ന ഷെഹസാദ് ജിം ട്രെയിനറായും പ്രവർത്തിക്കുന്നു. 100 കിലോയിലധികം ഭാരമുള്ള കല്ലുകൾ ഉയർത്തിയും ബസ്സുകൾ കെട്ടിവലിച്ചും കാറുകൾ എടുത്തു പൊക്കിയുമൊക്കെ ഷെഹസാദ് കരുത്തിന്റെ പോരാട്ടവേദികളിൽ സജീവമാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രവാസ ലോകത്തെ കരുത്തിന്റെ ഷെഹസാദയാണ് ഷെഹസാദ് ഷാജഹാൻ.